നമസ്കാരം. അർണബ് ഗോസ്വാമി ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിപ്പബ്ലിക് ടിവിയുടെ ഇന്ത്യയിലെ ഡിസൈനർ ആത്മഹത്യ ചെയ്ത കേസിൽ സുപ്രീംകോടതി ഇടക്കാല ജാമ്യം അനുവദിച്ച ചാനൽ ഉടമയും എഡിറ്റർ ഇൻ ചീഫുമായ അർണബ് ഗോസ്വാമി ജയിൽ മോചിതനായി. റോഡ് ഷോ ഒരുക്കിയാണ് അനുയായികൾ അർണബിനെ വരവേറ്റത്. ഉച്ചത്തിൽ ഭാരത് മാതാ കീ ജയ് വിളിച്ച് അർണബ് ആവേശത്തിൽ പങ്കുചേർന്നു. ഇത് ഇന്ത്യയുടെ വിജയമാണെന്നും സുപ്രീംകോടതിയോട് നന്ദിയുണ്ടെന്നും അർണബ് പറഞ്ഞു. ശുഭവാർത്ത എത്തിയെന്ന് ബി ജെ പി വക്താവ് സംബിത് പത്ര പറഞ്ഞു. 50,000 രൂപയുടെ ജാമ്യത്തിൽ അർണബിനെയും മറ്റ് രണ്ട് പ്രതികളെയും മോചിപ്പിക്കാൻ സുപ്രീംകോടതി ഉത്തരവിടുകയായിരുന്നു. ജാമ്യം നിഷേധിച്ച ബോംബെ ഹൈക്കോടതി ഉത്തരവ് തെറ്റാണെന്ന് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. അർണബ് ഗോസ്വാമിയെ ആത്മഹത്യാ കേസിൽ അറസ്റ്റ് ചെയ്ത നടപടിയെ രൂക്ഷമായി വിമർശിച്ചാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ച് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. പണം നൽകാനുണ്ടെന്ന പേരിൽ മാത്രം ഒരാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കേസെടുക്കാനാകുമോ? ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിൽ പ്രതിയുടെ ഭാഗത്ത് നിന്നും നിരന്തരമായ സമ്മർദ്ദമുണ്ടെങ്കിലേ പ്രേരണാകുറ്റം നിലനിൽക്കൂ. പ്രഥമ ദൃഷ്ടിയാ ഇതൊന്നും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമെന്താണെന്നും കോടതി ചോദിച്ചു. ഒരാളുടെ പ്രത്യയശാസ്ത്രത്തോട് വിയോജിപ്പുണ്ടാകും. റിപ്പബ്ലിക് ചാനൽ താൻ കാണാതല്ല, ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കും കാണാതിരിക്കാം. പക്ഷേ ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഒരാളെ തുടർച്ചയായി വേട്ടയാടുമ്പോൾ ഇടപെടാതിരിക്കുന്നത് നീതിയെ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമായിരിക്കും. സ്വയം നശീകരണത്തിലേക്കുള്ള യാത്രയായിരിക്കും അതെന്നും ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് വാദത്തിനിടെ പറഞ്ഞു. ഇടക്കാല ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി ഉത്തരവിനെയും കോടതി വിമർശിച്ചു. പ്രാഥമികമായി കേസ് നിലനിൽക്കുമോ എന്ന് പോലും ഹൈക്കോടതി പരിഗണിച്ചില്ല. വ്യക്തി സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാൻ ഹൈക്കോടതിക്ക് ബാധ്യതയുണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ജാമ്യഹർജി വ്യാഴാഴ്ച സെക്ഷൻസ് കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ സുപ്രീംകോടതി ഇടപെടുന്നത് ശരിയല്ലെന്ന് മഹാരാഷ്ട്ര സർക്കാർ വാദിച്ചെങ്കിലും സാങ്കേതികതയുടെ പേരിൽ ജാമ്യം നിഷേധിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും വളരെ വലിയ ആഘോഷത്തിൽ തന്നെയാണ് അർണബിൻ്റെ ആരാധകരും അദ്ദേഹത്തിൻ്റെ ചാനൽ പ്രതിനിധികളും ഒക്കെ വളരെ വലിയ ആഘോഷത്തിലാണ്. ജാമ്യം ലഭിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ അവർ വലിയ രീതിയിലാണ് ആഘോഷിച്ചത്. വലിയ രീതിയിൽ അവരുടെ ന്യൂസ് റൂമിൽ വലിയ ആഘോഷമായിരുന്നു. ഒരു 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 ജന്മദിനം ആഘോഷിക്കുന്ന പോലെ ഒരു ആഘോഷമായിരുന്നു അവർ അവിടെ നമുക്ക് ആ റിപ്പബ്ലിക് ചാനലിൽ കൂടി നമുക്ക് കാണാൻ കഴിഞ്ഞത്. ന്യൂസ് റൂമിൽ എല്ലാവരും വളരെ ആഹ്ലാദം പങ്കുവച്ചു. അവരുടെ പ്രിയപ്പെട്ട ചീഫ് എഡിറ്റർ തിരിച്ചു വരുന്നു. അത് ജനങ്ങളുടെ വിജയമാണ്, തങ്ങൾ നടത്തിയ ക്യാമ്പയിൻ്റെ ഫലമാണ്, സുപ്രീംകോടതി ഇതിൽ ഒരു നീതി നടപ്പാക്കി എന്നുള്ള തരത്തിലൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അർണബിൻ്റെ ഈ ജയിൽ മോചനം എന്തായാലും വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ബി ജെ പിയും അദ്ദേഹത്തിൻ്റെ ആരാധകരും അദ്ദേഹത്തിൻ്റെ ചാനൽ പ്രതിനിധികളും എല്ലാവരും തന്നെ.